സോറി, നിങ്ങൾ ആ ലത്തി വ്ളോഗ്സ് അല്ലേ? നിങ്ങൾ കണ്ടിട്ട് കുറച്ച് കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നേ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടായിരുന്നു. നിങ്ങളോട് മാറിയിരുന്നാലോ? ഓക്കെ. ഹലോ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2024 ഫസ്റ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ആവട്ടെ എന്നുള്ളതിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരുപാട് ചോദ്യത്തിനുള്ളൊരു ആൻസർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് നമ്മളെ പറഞ്ഞേക്കണം. അതേപോലെ തന്നെ ബ്രോക്ക് എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് തന്നെ. അതേപോലെ എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിച്ചതിനുള്ള ഒരു ആൻസറാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ എന്തൊക്കെയാണ് ബ്രോ ചോദിക്കാനുള്ളത്? എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ബ്രോ ഒരുപാട് കാലമായാലും ഇപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. അതെ, ബ്രോനെ സംബന്ധിച്ചോളം ഇപ്പോൾ 23 കഴിഞ്ഞിട്ട് 24ലേക്ക് പ്രവേശിച്ചു ഇരിക്കുകയാണ്. അതെ ബ്രോ 23 ഒരുപാട് ആളുകളെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ വീഡിയോ ചെയ്യാൻ 2023 ആ 23 നടന്ന കുറച്ച് നല്ലതും ചീത്തതുമായ കുറച്ച് സാഹചര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ 2023 എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വർഷമാണ് 2023. ആക്ച്വലി ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 2018 പക്ഷേ ഞാൻ ആ ടൈമിലൊന്നും വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. ഞാനിടും, ഞാനെന്നെ ഡിലീറ്റ് ചെയ്യും, അങ്ങനത്തെ ഒരു കണ്ടീഷനിലായിരുന്നു പോയിരുന്നത്. 2022 ലാസ്റ്റിൽ ഞാൻ കുറച്ചൊരു ഫ്രീ ടൈം വന്ന ടൈമിലാണ് ഇങ്ങനെ ഒരു വീഡിയോ എന്താ പറയുക അപ്ലോഡ് ചെയ്താലോ, ഈ ഒരു യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് പോയാലോ എന്നൊക്കെയുള്ളൊരു ചിന്ത വന്നതും അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ എന്താ പറയുക സ്റ്റാർട്ട് ചെയ്തതും ആ ഒരു വീഡിയോസ് എടുക്കാൻ തുടങ്ങിയതും വീഡിയോസ് ഇടാൻ തുടങ്ങിയതും. പക്ഷേ 2022 ഞാൻ അത്ര വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് വീഡിയോസ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. 2023 ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുള്ളത്. അതേപോലെ തന്നെ എനിക്ക് 2023 ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്. പല സ്ഥലത്തായിട്ട് പല ജില്ലകളിലായിട്ട് നമ്മൾ പുറത്തൊന്നും ഇവിടെ അങ്ങനെ പോയിട്ടില്ല. ബാംഗ്ലൂർ അങ്ങനത്തെ സ്ഥലമല്ലാതെ പുറത്ത് വേറെ എവിടെയും അങ്ങനെ പോയിട്ടില്ല. കേരളത്തിൽ തന്നെയാണ് നമ്മൾ അധികം വീഡിയോ ചെയ്തിട്ടുള്ളത്. എല്ലാവരും നമ്മളെ ചാനൽ കണ്ടവർക്ക് അറിയുണ്ടാവും. ഒരുപാട് വീഡിയോസ് ചെയ്തതെല്ലാം കേരളത്തിൻ്റെ അകത്തുള്ള വീഡിയോസാണ് അധികം ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ അകത്തുള്ള കുറേ ആൾക്കാർ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ കുട്ടികളുണ്ട്, കുറേ ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്, കുറേ ആൾക്കാർ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നല്ല നല്ല കാര്യങ്ങളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും സ്ഥലങ്ങളോ അവിടെ പോയിട്ട് സാഹചര്യങ്ങളെ അതുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ലാത്ത ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഏത് സാഹചര്യത്തിനേതും പൊരുത്തപ്പെട്ടു പോകുക എന്നുള്ളതാണ് ഈ യൂട്യൂബ് ചാനലിൽ യൂട്യൂബ് ചെയ്യുന്നവർക്ക് ഒരു വലിയൊരു അഡ്വാൻറ്റേജ്. എന്താ വെച്ചാൽ എന്തിനോടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. യൂട്യൂബർ എല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പോകുന്നവർ ഫസ്റ്റ് ടൈമിലൊക്കെ ഭയങ്കര ചമ്മലും ചടപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് നമ്മളിങ്ങനെ ഓരോന്ന് എടുത്തു കഴിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ മാറി മാറി വന്നിട്ടുണ്ട്. എന്നാലും ഉണ്ടാവും, ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ എന്താ പറയുക വേണ്ടപ്പെട്ട ആൾക്കാരെ മുന്നിൽ നിന്നൊക്കെ ഇന്ന് വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമുക്ക് ആ ചമ്മൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണ്. പിന്നെ മൈനസ് എന്താണെന്ന് വെച്ചാൽ പോയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പോയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ വന്നിട്ടുള്ള കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ബാംഗ്ലൂർ ഞാനൊരു വീഡിയോ എടുക്കാൻ പോയിട്ട് എൻ്റെ ഫോൺ തട്ടിപ്പറിച്ചൊരു ഒരാൾ കൊണ്ടുപോയി ഞങ്ങൾ ഓടിച്ച് പിടിച്ച് അത് വാങ്ങിച്ച്. അതേപോലെ തന്നെ ഒരു ഊട്ടിയിൽ ഫ്ലവർ ഷോ കാണാൻ പോയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട് കൂടി പോയിട്ട് ബസ്സിനാണ് നമ്മളെ യാത്ര ഫുള്ള് ലോക്കൽ സംഭവങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ബസ്, ട്രെയിൻ അങ്ങനത്തെ കാര്യങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ലോക്കൽ ബസ്സിൽ പോകുമ്പോൾ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് എൻ്റെ പേഴ്സ് പോക്കറ്റ് അടിച്ച് പോയി. ഞങ്ങളുടെ കയ്യിൽ ക്യാഷൊന്നുമില്ല, എന്താ പറയുക ഗൂഗിൾ പേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും ഭയങ്കര ടെൻഷൻ ചെയ്യുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ടും ഞാനും കൂടി അയാളെ പിടിച്ച് സംഭവങ്ങളൊക്കെ പേഴ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് അത് ഫുള്ള് ചെക്ക് ചെയ്ത് പോക്കറ്റിലാക്കി. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോകാനൊക്കെ എല്ലാവരും പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ റിസ്ക് എടുത്തില്ല. എന്താ വെച്ചാൽ ഞങ്ങൾ അടുത്തൊരു സ്ഥലത്ത് പോയി വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ റിസ്ക് എടുത്തില്ല. അതിൻ്റെ ഒരു വീഡിയോ, ഒരു ചെറിയ ക്ലിപ്പ് നമ്മൾ ഫ്രണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പ് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഇട്ട് തരുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, ഇനി അടുത്ത് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 22 പുതുതായിട്ട് വീഡിയോ എടുത്തത് എങ്ങനെയായിരുന്നു നിങ്ങളെ ഫാമിലിയിൽ നിന്നും നിങ്ങളെ അത് നല്ലൊരു ചോദ്യമാണ്, എനിക്കിഷ്ടമായൊരു ചോദ്യമാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും പറയുന്ന ഒരു കാര്യമാണ് ഫാമിലിയിൽ നിന്ന് സപ്പോർട്ടില്ല, ഫ്രണ്ട്സുകളുടെ അടുത്തുനിന്ന് സപ്പോർട്ടില്ല, നാട്ടുകാരുടെ അടുത്തുനിന്ന് സപ്പോർട്ടില്ല എന്നൊക്കെ. എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക സപ്പോർട്ടില്ലാത്ത ഒരു സംഭവം എൻ്റെ ഫാമിലിയിൽ നിന്നായിരുന്നു. ഫാമിലിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു ഞാനത് ചെയ്യുന്നത്. എന്താ സംഭവം എന്നറിയില്ല സത്യത്തിൽ. വീഡിയോ എടുക്കേണ്ടതാവുണ്ട്, ഇതെന്താണ് സംഭവം എന്ന് അറിയാത്തതുകൊണ്ടും അങ്ങനെ ഫാമിലിയിൽ നിന്ന് വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു.
പക്ഷേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ഫ്രണ്ട്സുകൾ എന്ന് പറഞ്ഞ ഒരു സർക്കിൾ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തൊന്നും ഇതേപോലെ സപ്പോർട്ട് ഇല്ലായിരുന്നു കേട്ടോ. അത്ര വല്ലാതെ അറ്റാച്ച് ഇല്ലാത്ത കുറേ ഫ്രണ്ട്സുകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ചോദിക്കാൻ എന്താ വെച്ചാല് നിങ്ങൾക്ക് നെഗറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇതിൽ ഇപ്പോൾ ഒട്ടും അധികം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഫാമിലിയിൽ നിന്ന് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എത്ര ഡീറ്റെയിൽ ആയി പറഞ്ഞതുകൊണ്ട് ഭയങ്കര ചോദ്യങ്ങളാണ്. സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത് ഈ വർഷം കഴിഞ്ഞ 23ാമത്തെ വർഷത്തിൽ ഒരുപാട് വീഡിയോ നമുക്ക് വന്നിട്ടുണ്ട് ഈ ചാനലിൽ. വീഡിയോ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. സിമ്പിളായിട്ട് എന്താ പറയുക നമുക്ക് യൂട്യൂബ് റീച്ച് ആവും, അതേപോലെ തന്നെ പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കും, പെട്ടെന്ന് നമ്മളെന്താ പറയുക ഫേമസ് ആവും, നമ്മളെ പെട്ടെന്ന് വീഡിയോ വൈറലാവുമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നും യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരു കാര്യമില്ല ബ്രോ. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് നല്ല ടഫായിട്ടുള്ളൊരു ഫീൽഡാണ്. മറ്റുള്ള ജോലി പോലെ ഒന്നുമല്ല. ഇതൊരു ജോലിയായിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാഷനായിട്ടാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും കുറച്ച് റിസ്ക്കാണ്. ആഗ്രഹം വേണം, അതേപോലെ തന്നെ നമ്മളിതിന് നന്നായിട്ട് എന്താ പറയുക വർക്ക് ചെയ്യണം. നമ്മൾ ചില ദിവസങ്ങൾ രാത്രി ഉറങ്ങാതെയൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ യാത്ര ചെയ്തിട്ട് ചിലപ്പം ഭക്ഷണമൊന്നും കഴിക്കാതെ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ അതേപോലെ കടൻ്റെ ഒക്കെ സൈഡിലൊക്കെ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ റെയിൽവേയിൽ ടിക്കറ്റ് കിട്ടാതെ പിന്നെ ട്രെയിനിൽ എന്താ പറയുക ഭയങ്കര ഇതായിട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണം കിട്ടാതെയൊക്കെ കുറേ ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഭക്ഷണം നമ്മൾ വല്ലാതെ ഒരു ഇതായിട്ട് എടുക്കാത്തത് കൊണ്ട് അതിനെ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ലത്തീഫ് എന്ന് കൊടുക്കാൻ കാരണം? അത് അത്ര വലിയൊരു സംഭവമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ് എന്നാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വിളിക്കൽ ലത്തി എന്നാണ്. എൻ്റെ വീട്ടിലും എൻ്റെ ഒരു ബെസ്റ്റ് എന്ന് പറഞ്ഞ ഫ്രണ്ട്സുകളും എല്ലാവരും വിളിക്കൽ ലത്തി എന്നാണ്. പിന്നെ എൻ്റെ നാട്ടിൽ ഉള്ള അയൽവാസി അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ലത്തി തന്നെ വിളിക്കൽ. അപ്പോൾ ആ പേര് ഇടാന്നുള്ളതിലാണ് ഞാൻ ഇതെല്ലാവരും ഉദ്ദേശിക്കുന്നത്. കുറേ പേരൊക്കെ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഒരു പേരിട്ട് അപ്പോൾ അതിലങ്ങനെ ഇട്ടെന്നുള്ളൂ. അത് പ്രത്യേകിച്ചൊരു സംഭവമൊന്നും ഇല്ല അതിൽ. നിങ്ങളെ വീടും സ്ഥലമൊക്കെ എവിടെയായിരുന്നു? ഞാൻ മലപ്പുറം തിരൂർ പരിയാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഓക്കെ. അയൽവാസികളുടെ സപ്പോർട്ട് ഒന്നും അറിയിച്ചു? അയൽവാസികളൊക്കെ നല്ല സപ്പോർട്ടാണ്. എനിക്കെന്താ പറയുക എൻ്റെ നാട്ടുകാരാണ് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നാട്ടുകാർ അതേപോലെ തന്നെ എൻ്റെ അയൽവാസികൾ നല്ല സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ടല്ലോ അവരുമാണ് ഇത് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് ബ്രോക്ക് അങ്ങനെ ഒരു ഇവന്റിന് എത്തിപ്പെടാൻ കഴിഞ്ഞത്? അതായത് യൂട്യൂബിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ട് അങ്ങനെ വന്നൊരു മെയിലാണത്. ഷോർട്ട് വീഡിയോ കൂടുതൽ ചെയ്തവർക്കാണെന്ന് തോന്നുന്നു. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ കറക്റ്റ് അറിയില്ല സത്യം പറഞ്ഞാൽ. ഞാനും ആക്ച്വലി ആ മെയിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് മാറി വന്നതാണെന്ന് വിചാരിച്ചത്. എന്താ വെച്ചാൽ നമ്മളത്ര വലിയൊരു സംഭവം ഒന്നും ഇല്ലേനും. പിന്നെ പോരാത്തതിന് നമുക്ക് അതൊന്നും വരാനുള്ളൊരു ഇതായിട്ടില്ല. പിന്നെ നമുക്ക് അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷേ 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു, എറണാകുളം വെച്ചിട്ട്, ഇനി കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. പിന്നെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി. എംഫോടെക്കിനൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുള്ള പരിചയമുള്ളായിരുന്നു. പക്ഷെ നേരിട്ട് കാണാൻ പറ്റുന്ന ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പിന്നെ അവരെ കുറേ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്ത് തന്ന്. അപ്പോൾ അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. യൂട്യൂബിൽ കയറിയതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് എനിക്ക് ആ ഒരു ഇവൻറ്റിന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് തോന്നിയിട്ടുണ്ടത്. ഒരുപാട് സ്ഥലത്ത് അങ്ങനെ ഒരുപാടൊന്നും പോയിട്ടില്ല, കുറച്ച് സ്ഥലം. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അതുണ്ടായി. ഏറ്റവും പോയിട്ടുള്ള അനുഭവങ്ങളിൽ ഏറ്റവും എക്സ്പീരിയൻസ് ഏറ്റവും ഒരു അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ കാണുന്നവർ വിചാരിക്കും ഇതെന്തോ ഒരു വലിയൊരു സംഭവമാണ്. പക്ഷെ നമ്മളെ യാത്രയിൽ ഉണ്ടായിട്ടുള്ള കുറേ നല്ല നല്ല മൊമെൻറ്റ്സുകളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് വലിയ സംഭവമായിട്ടൊന്ന് കാണണ്ട. എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ചാനലിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്ലസും മൈനസും ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാന്നുള്ളതിൽ മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടൊന്നും കാണണ്ട, പോസിറ്റീവായിട്ട് കണ്ടാൽ മാത്രം മതി. ഞാൻ ഇതേപോലെ ഈ ചോദ്യത്തിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു നസ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴിക്കോടുള്ളൊരു സ്ഥാപനമുണ്ട്. അവരതിൽ ഞാനൊരു അംഗമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്തിട്ട് കുറേ ഉമ്മമാരെയും എന്താ പറയുക അച്ഛന്മാരും ഒക്കെ ആയിട്ട് മീറ്റ് ചെയ്ത് അവിടുത്തെ ഒരു ഫംഗ്ഷന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഭയങ്കര വലിയൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ കിൻഷിഫ് എന്ന് പറഞ്ഞിട്ട് തിരൂർ ഒരു സ്ഥാപനമുണ്ട്. ആ ഒരു സ്ഥാപനത്തിൻ്റെ ഇതേപോലെ തന്നെ അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻറ്റ്സാണ്. അതേപോലെ തന്നെ ഈ ബാലകൃഷ്ണൻ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂള് വെട്ടത്തുള്ള നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്, നമ്മുടെ നാട്ടിൻ്റെ തൊട്ടടുത്തുള്ള തന്നെ. അവിടെ ഒരു ബിരിയാണി ചലഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കുട്ടികളായിട്ടും നമ്മൾ എന്താ പറയുക ഇൻട്രാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അതേപോലെ നമ്മൾ മലപ്പുറത്ത് ഒരു കല്യാണം 20 കുട്ടികളെ കല്യാണം ഒരു കോളേജിലുള്ള സ്റ്റുഡൻസുകളെല്ലാവരും കൂടി നടത്തുന്ന ഒരു കല്യാണം ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ സ്ഥാപനം അവിടുത്തെ ആ ഒരു കല്യാണം അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളതല്ലേ. ഒരുപാട് എന്താ പറയുക ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കൂടെ യാത്ര ചെയ്ത് ഞാൻ അധികം ഒറ്റയ്ക്കുള്ള യാത്രയാണ് ചെയ്യാറ്. അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് കാണുന്നവരായിട്ട് നമ്മളിങ്ങനെ കമ്പനിയാവും. അങ്ങനെ ആ ഒരു കമ്പനി അത് കുറേ ആൾക്കാർ ഇപ്പോഴും നമ്മളായിട്ട് നല്ല കണക്ഷനുള്ള ആൾക്കാരുണ്ട്, നല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതൊക്കെ തന്നെ ഇതിൻ്റെ ഒരു പ്ലസ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അതേപോലെ ദുബായിലുള്ള ഒരു വലിയൊരു യൂട്യൂബർ ഉണ്ട്, ഖാലിദ് അമരി എന്ന് പറഞ്ഞിട്ടുള്ള, അത്യാവശ്യം നല്ല റീച്ചുള്ളതാണ്. പുള്ളിക്കാരൻ്റെ വീഡിയോ ഞാൻ മുന്നേ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ ഒരു സാഹചര്യത്തിൽ തൃശ്ശൂർ പുലിക്കളി കാണാൻ പോയിട്ട് അവിടുന്ന് നേരിട്ട് കണ്ട് എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇടണ്ട് കേട്ടോ. പുള്ളീൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസൊക്കെ ഞാൻ എവിടെയെങ്കിലൊക്കെ ഇടുന്നുണ്ട്, ഇവിടെ താഴെ എവിടെയെങ്കിലൊക്കെ ഇട്ട് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബോച്ചേനെ കണ്ടിട്ടുണ്ട് ഇനി തൃശ്ശൂരിൽ നിന്ന് തന്നെ. ബോച്ചേനെ ഞാൻ കുറേ കാലമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാനൊരു ഇനാഗ്രേഷനൊക്കെ പോയിട്ട് കാണണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടേന്, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ലേന്. പിന്നെ പുള്ളീൻ്റെ മുന്നിൽ കൂടി ഇന്ന് പാസ് ചെയ്ത് പുള്ളിനെ അങ്ങനെ കണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മമ്മൂക്കാനെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ തിരൂർ വന്നിട്ട് നമ്മളെ തുഞ്ചമ്പറമ്പിൽ വന്നിട്ട് നേരിട്ട് കണ്ട് മമ്മൂക്ക എന്താ പറയുക നമുക്ക് കയ്യൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സംഭവമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വേറെ എന്താണ്, പിന്നെ അതേപോലെ നമ്മൾ ഹണി റോസ് വന്നിട്ടുണ്ട് ഇനി തിരൂരിൽ തന്നെയാണ്. പുള്ളിക്കാരത്തിൻ്റെ വീഡിയോ നമുക്ക് 2.2 മില്യണൊക്കെ അടിച്ചിട്ടുണ്ട്, ഒരു ഷോർട്ട് വീഡിയോ. അതും അത്യാവശ്യം നല്ലൊരു തന്നെയായിരുന്നു, നല്ലൊരു സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. പിന്നെ അതേപോലെ യാത്രയിൽ കുറേ കാര്യങ്ങൾ, ഒരുപാട് കാണാത്ത സ്ഥലങ്ങളും നമ്മളെന്താ പറയുക അനുഭവിക്കാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നല്ല രസം തന്നെയാണ്. ഇനി ഒരുപാട് ഇതേപോലത്തെ നല്ല നല്ല യാത്രകളൊക്കെ ഉണ്ടാവട്ടെ. നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് വേണ്ടത് കേട്ടോ, നല്ല യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇനി 2024 പുതുവർഷമാണല്ലോ, അതെ, ഇതിൽ എന്തൊക്കെയാണ് ബ്രോ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ആക്ച്വലി ഞാൻ ഒന്നും പ്ലാൻ ചെയ്യാതെ പോണതും വീഡിയോ എടുക്കുന്നതായിട്ടത് ഒരു സംഭവം പ്ലാൻഡ് അല്ല. നമ്മൾ അപ്പം വിചാരിക്കുന്ന കാര്യങ്ങൾ അപ്പം ചെയ്യാന്നുള്ളത് മാത്രമാണ്. ബൈ ചാൻസിൽ മുൻകൂട്ടി ആരെങ്കിലും പറഞ്ഞാൽ ആ സംഭവം നോട്ട് ചെയ്ത് പോകാമെന്നല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പ്ലാൻഡ് അല്ല. പ്രത്യേകിച്ച് ഈ ഒരു ട്രാവൽ വീഡിയോസ് ഒന്നും പ്ലാൻഡ് അല്ല. ഞാൻ അങ്ങനെ ഇതുവരെ പ്ലാൻഡ് ആയിട്ട് ട്രാവൽ വീഡിയോസ് ചെയ്തിട്ടില്ല. നമുക്ക് പെട്ടെന്ന് തോന്നും അങ്ങനെ പോവും, എന്നിട്ട് അപ്ലോഡ് ചെയ്യുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരുപാട് സ്ഥലങ്ങൾ കാണാനും പോകാനൊക്കെ ആഗ്രഹങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നടക്കട്ടെ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പോകണമെന്നുണ്ട്. ഒരുപാട് ക്യാഷ്, യാത്രയ്ക്ക് ഒരുപാട് ക്യാഷ് വേണം. പിന്നെ അതേമാതിരി ടൈം, പിന്നെ നമ്മൾ എന്താ പറയുക നമ്മളതിലേക്ക് ബില്ലിങ് ആവണം. നമ്മൾ മെൻ്റലി ഫിസിക്കലി നമ്മൾ ബില്ലിങ് ആയി കഴിഞ്ഞാൽ നമുക്കാണ്ട് പോവാം. വലിയ വലിയ യാത്രകളാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോസ് ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ ഏതെങ്കിലും? വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാതെ വന്നിട്ടുണ്ടോ എന്നല്ല ചോദിച്ചത്. എടുത്ത വീഡിയോസ് അപ്ലോഡ് ഇല്ലാതെ വന്നിട്ടുണ്ടോയെന്ന് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അത് ഒന്ന് ക്ലിയർ ഇല്ലാത്തത്, അതേപോലെ തന്നെ ചില നമുക്ക് കണ്ടൻറ്റ് അത്ര പോരാ, അത് അത്ര റീച്ച് വരില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ചില വീഡിയോസ് അറിയാതെ നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്, റിക്കവർ ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അതൊരുപാട് അങ്ങനെ വന്നിട്ടുണ്ട്. 2-3 വീഡിയോസ് അങ്ങനെ വന്നിട്ടുണ്ട്. ഭയങ്കര ടെൻഷനായിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കൽ തന്നെ ഭയങ്കര ടാസ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ നേരത്ത് നോക്കുമ്പോൾ അതെന്താ പറയുക റീസൈക്ലിംഗ് പിന്നിൽ നിന്ന് വരെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വന്നിട്ടുണ്ട്. അത് ടെൻഷനുമാണ്. ചില നമ്മൾ തന്നെ ഒഴിവാക്കുന്നതാണ്, നമ്മൾ പോരാന്നുള്ള ഒരു ഇതിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് എല്ലാവരെയും ഉണ്ടാവും തോന്നുന്നു. ഇതിന് ഇന്ത്യയുടെ പുറത്ത് പോയതായിട്ടുള്ള വീഡിയോസ് ഒന്നും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങനെ ശ്രദ്ധപ്പെട്ടിട്ടില്ല. ഇന്ത്യയുടെ പുറത്ത് പോയിട്ടുണ്ടോ നിങ്ങൾ? ഇന്ത്യൻ്റെ പുറത്ത് പോയിട്ടുണ്ട്. ഞാൻ ദുബൈയിൽ പോയിട്ടുണ്ട്. ദുബൈ, ഉമ്മുൽഖൈൻ, ഷാർജ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. അത് യൂട്യൂബ് തുടങ്ങുന്ന മുന്നെയാണ് പോയിട്ടുള്ളത്. അതിൻ്റെ കുറച്ച് വീഡിയോസ് പെൻഡിങ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്നുള്ളതിലാണ്. അപ്പം ദുബൈയിലത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട്, ഉമ്മുൽഖൈനത്തും ദുബൈയിലത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട്. അന്ന് ഞാൻ ആക്ച്വലി വീഡിയോ എന്താ പറയുക വെറുതെ എടുത്ത് വെച്ചാണ്. യൂട്യൂബ് തുടങ്ങുന്ന കാലത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്നുള്ളതിൽ ചെയ്തു വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്. അത് ഞാൻ എന്തായാലും ഈ ഒരു കുറച്ച് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അത് ഇടാൻ നോക്കാം. ഓക്കെ ബ്രോ, ഇതെങ്ങനെ വർക്കായിട്ട് പോയതാണോ അതോ വിസിറ്റിംഗ് എന്തായിരുന്നു? അത് വർക്കായിരുന്നു, വർക്കിൻ്റെ ആവശ്യത്തിന് പോയത്. വർക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തായിരുന്നു? ആ വർക്ക് സെറ്റായില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ നാട്ടിൽ സെറ്റ്. ഏകദേശം എത്ര ഇയർ അവിടെ നിന്നു? വർഷം മന്തോ? ഇല്ല ഞാൻ 7 മാസമാണ് ദുബൈയിൽ ഉമ്മുൽഖൈനിലൊക്കെ ആയിട്ട്. ടോട്ടൽ 7 മാസമാണ് നിന്നിട്ടുള്ളത്.
വർക്കിലുണ്ടായിരുന്നു? 2022 സെറ്റായിട്ടില്ലേ. വീഡിയോ എടുക്കുമ്പോഴൊക്കെ ബ്രോനെ ഒറ്റയ്ക്കാണ് വീഡിയോസിലൊക്കെ കാണാറുള്ളത്. ബ്രോ ആരെങ്കിലും കൂട്ടാറുണ്ടോ എപ്പോഴെങ്കിലും അങ്ങനെ യാത്രകളിലോ പുറത്ത്? എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം. എന്താണെന്ന് വെച്ചാൽ, ബ്രോ വീഡിയോ എടുക്കാൻ ഒറ്റയ്ക്കാണോ പോവാറ്, കൂടെ ആരെങ്കിലും ഉണ്ടോയെന്നുണ്ട്. ഞാൻ അധികം ഒറ്റയ്ക്കാണ് പോവാറ്. ബൈ ചാൻസിൽ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ആരെങ്കിലും വന്നാൽ ഉണ്ടാവുന്നല്ലാതെ അധികം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുക്കലും എന്താ പറയുക യാത്ര ചെയ്യാറും ഒക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് പോകൽ. ഒറ്റയ്ക്കാണ് ഇഷ്ടം സത്യം പറഞ്ഞാൽ. പിന്നെ അതിൻ്റെ കൂടെ ആരെങ്കിലും ഇതേപോലെ പറയുന്നവരെ നമ്മളെന്തായാലും കൂടെ കൂട്ടാറുമുണ്ട്. അവർ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ മുഖം കാണിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വീഡിയോ എടുത്തു തരുന്നവരുണ്ട്, ചിലവർക്ക് വീഡിയോ എടുത്തു തരാൻ താല്പര്യം ഇല്ലാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ തന്നെയാണ് ചെയ്യാറ്. കൂടെ ആളുണ്ടെങ്കിലും നമ്മൾ തന്നെയാണ് വീഡിയോ എടുക്കാറ്. എത്ര ടൈം എടുക്കും ഇതിന്? എഡിറ്റിങ് ഞാൻ തന്നെയാണ് ചെയ്യാറ്. എഡിറ്റിങ്, വീഡിയോ എടുക്കൽ, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യാറ്. ഈ ഫോണിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ലാപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഫോണിൽ തന്നെയാണ് ഞാൻ എഡിറ്റ് ചെയ്യാറ്. ലോക്കൽ ആപ്പാണ് യൂസ് ചെയ്യുന്നത്. എഡിറ്റിങ്ങിന് ഞാൻ വേറെ ആരെ ഹെൽപ്പും ഇതുവരെ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഇമ്മാനുവൽ എന്ന് പറഞ്ഞിട്ട്, എറണാകുളത്തുകാരനാണ്. അപ്പോൾ പുള്ളി ഇത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രോ വീഡിയോ വിട്ട് തന്നാൽ മതി, ഞാൻ എഡിറ്റ് ചെയ്യാമെന്ന്. പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. ഞാൻ എടുക്കുന്ന വീഡിയോസ് എനിക്ക് വലിയൊരു കോൺഫിഡൻസ് ഇല്ല അന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ മിസ്റ്റേക്ക് നമ്മളതിൽ വരും, റീടേക്ക് ഒരുപാട് വരും. അപ്പോൾ അത് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ വീഡിയോ എടുക്കുക, നമ്മൾ തന്നെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ വരുന്നുണ്ടാവുക. അവർക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മൾ നല്ല വലിയ ഇതിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യാറും വീഡിയോ എടുക്കാനും. സലീം കുമാർ പറഞ്ഞ പോലെ എൻ്റെ തല എൻ്റെ ഉടലിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. എത്ര ടൈം എടുക്കുമെന്ന് പറഞ്ഞില്ല? സോറി, ടൈം ഡിപ്പെൻസ് ആണ്. നമ്മളൊരു നല്ലൊരു മൂഡിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വീഡിയോ എടുത്ത്, മമ്മൂക്കാൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ 1/2 മണിക്കൂർ കൊണ്ടാണ് എഡിറ്റ് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്ത്. എന്താ കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ട് എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ തിരൂർ ടൗണിൽ തന്നെ ഇരുന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ ഇരുന്നിട്ടാണ് അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തത്. ഒരു 1/2 മണിക്കൂർ ടൈം ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. ചില വീഡിയോക്ക് ഞാൻ 2, 3, 4, 5 മണിക്കൂറൊക്കെ എടുത്തതുകൊണ്ട്. അതേപോലെ തന്നെ ഒരാഴ്ച അതിനായിട്ട് എടുക്കും. നമ്മൾ എടുക്കും, എഡിറ്റ് ചെയ്യും, മാറ്റും, പിന്നെയും മാറ്റും. അതിൻ്റെ ഇടയിൽ വേറെ വീഡിയോ വരും, ഇതവിടെ പെൻഡിങ് ആവും, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെയും വരും. അതൊക്കെ ഓരോരോ മൈൻഡിൻ്റെ ഇതിനനുസരിച്ചിരിക്കും. അത് പൊതുവേ എല്ലാവർക്കും വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചാൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടോയെന്നാണ്. മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. മോണിറ്റൈസേഷൻ ആയിട്ട് കുറച്ച് ടൈം ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. ആ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് ഇതേപോലെ തന്നെ വീഡിയോസൊക്കെ, നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് നിർബന്ധമാണ്. അപ്പം പ്ലീസ് ഡു സപ്പോർട്ട് മൈ യൂട്യൂബ് ചാനൽ. ഇതുവരെ ഞാൻ എൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സജസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാന്നുണ്ടെങ്കിൽ മെസ്സേജായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ ചെയ്യാം. പുതിയ പുതിയ കണ്ടൻറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. നമ്മളത് എന്താ പറയുക ഉൾക്കൊള്ളുന്നതാണ്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും എത്തിയിട്ടുള്ളത്. ഞാനൊരു 10,000 സബ്സ്ക്രൈബേഴ്സ് ആയി എന്നൊക്കെ പറയുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. 2-3 മാസത്തോളം ഒരു 34 സബ്സ്ക്രൈബേഴ്സിനായിട്ട് ഇങ്ങനെ കറങ്ങി നടന്ന ഒരാളാണ്. പെട്ടെന്നിനാണ് പിന്നെ ഇങ്ങനെ കയറാൻ തുടങ്ങിയത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ ചാനൽ ഇങ്ങനെ ഗ്രോത്ത് ആയി വരുന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കിന് 1 മില്യണൊക്കെ ആക്കി തരണം നിങ്ങൾ. എന്നാലാണ് നമുക്ക് മുന്നോട്ട് പോകാനൊരു ഊർജ്ജം ഉണ്ടാവുള്ളൂ. പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. പ്രാങ്ക് വീഡിയോ ചെയ്യും ബ്രോ, പ്രാങ്ക് വീഡിയോ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പ്രാങ്ക് വീഡിയോ ചെയ്യുന്നതിന് മുന്നേ എനിക്ക് ചിരി വരും. അതുകൊണ്ട് അത് സക്സസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഞാൻ പ്രാങ്ക് വീഡിയോ വല്ലാതെ ചെയ്യാത്തത്. എനിക്ക് വേഗം ചിരി വന്നു കഴിഞ്ഞാൽ എനിക്ക് നിർത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വലിയൊരു ഇതുണ്ട്. പ്രാങ്ക് വീഡിയോയിൽ നല്ല സീരിയസ് ആയിട്ടൊക്കെ നിൽക്കണം, പിന്നെ കുറച്ചൊക്കെ അഭിനയിക്കാനൊക്കെ അറിയണം. അപ്പോൾ നമുക്കത് പറ്റൂല, സെറ്റാവില്ല. അതുകൊണ്ടാണ് ഒന്നും വിചാരിക്കേണ്ട. നോക്കാം, ഞാൻ ട്രൈ ചെയ്യാം, അത്രയും പറയാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഫുഡിൻ്റെ ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ ഫുഡിൻ്റെ ഒരുപാട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പിന്നെ അതേപോലെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ വീടിൻ്റെ വ്ളോഗ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സ്ഥിരമായിട്ട് വരുന്ന ഇതുണ്ട്, കമൻസ് അതേപോലെ തന്നെ മെസ്സേജ് ആയിരുന്നു, കോളൊക്കെ ആയിട്ട് ചെയ്യുന്ന പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ വീട് മാത്രമായിട്ട് ഒരു വ്ളോഗ് ചെയ്യാൻ ഒരു തീരുമാനമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങളെ വീട്, അതേപോലെ തന്നെ ഞങ്ങളെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ വീട്, നിങ്ങളെ പരിചയത്തിലുള്ള ആരെങ്കിലുമൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അതിൽ എന്താ പറയുക, നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ വിടുകയെന്നുണ്ടെങ്കിൽ നമ്മളത് വന്ന് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇതേപോലെ തന്നെ ആ ചാനലിലും വേണം. അതേപോലെ തന്നെ അതിനൊരു പേര് നിങ്ങൾ പറയുന്നതാണ് നമ്മൾ ഇടാൻ വിചാരിക്കുന്നത്. നല്ലൊരു പേര്, ഒരു വീടിനെ സംബന്ധിച്ചൊരു പേര് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം. അതിൽ ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ 2024 നല്ലൊരു വർഷമാവട്ടെ, നല്ല ഹാപ്പി ആയിട്ട്, എനർജി ആയിട്ട്, ഹെൽത്തി ആയിട്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ് എല്ലാവർക്കും. അതേപോലെ എനിക്കും ഉണ്ടാവട്ടെ എന്നുള്ളത് നിങ്ങളും ആശംസിക്കുക. നിങ്ങളെ പ്രാർത്ഥന എപ്പോഴും നമ്മളെ കൂടെ വേണം കേട്ടോ. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് മുതലുള്ള കുറേ ക്വസ്റ്റ്യനുകൾക്കുള്ള ആൻസർ ആണ് ഈ ഒരു ഇത് കേട്ടോ. അല്ലാതെ ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല. ഒരുപാട് ആൾക്കാർ മെസ്സേജ് ആയിട്ടും കോളായിട്ടും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഞാൻ എല്ലാം കൂടി ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം. കുറേ ആയിട്ട് ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട് ചെയ്യണം. പിന്നെ നമ്മളിങ്ങനെ മടിയായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഏതായാലും ന്യൂ ഇയർ ഒക്കെ അല്ലേ, ഒരു വർഷം കഴിഞ്ഞതുമല്ലേ, അപ്പോൾ ഏതായാലും അങ്ങനെ ചെയ്യാമെന്നുള്ളതിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ എന്നോട് വേറൊരു കാര്യം കുറേ ആൾക്കാർ പറയുന്നതാണ്, സ്പീഡ് കൂടുതലാണെന്ന്. ഞാൻ സംസാരിക്കുന്നത് കുറച്ച് സ്പീഡ് കൂടുതലാണ്, സ്ലോ ആക്കാൻ ഞാൻ മാക്സിമം അത് ശ്രമിക്കുന്നുണ്ട്. സ്പീഡ് കുറച്ചിട്ട് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. സ്പീഡ് കുറക്കുമ്പോൾ എനിക്ക് സൗണ്ട് പോകും, അതാണ് ഒരു വിഷയം വരിക. അതുകൊണ്ടാണ് സ്പീഡിൽ വരുന്നത്. പിന്നെ സ്പീഡിൽ വരെ ഓളത്തിലാണ്ട് പറഞ്ഞു പോകണമാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത സപ്പോർട്ട് ഇനിയും വേണം. ഇനി ഇതിൽ കൂടുതൽ വേണം. പെട്ടെന്ന് എന്താ പറയുക, ഗ്രോത്ത് ആവണം ചാനൽ. അതേപോലെ തന്നെ അതിന് നല്ല ഇൻകങ്ങളൊക്കെ വരണം. പിന്നെ പെട്ടെന്ന് എന്താ പറയുക, റീച്ച് ആവാനുള്ള എല്ലാവിധ സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോഴത്തും കാണാൻ പറ്റുന്നുണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്നും വരില്ല. അതുകൊണ്ടാണ് ഈ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മറക്കാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ.